ഇത് ഭയങ്കര ഹീറ്റാവും ഈ സാധനം, നല്ല ഹീറ്റാവും. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്, അടിപൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. ഇതിൻ്റെ അകത്തൊരു ഫാനും കാര്യങ്ങളൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കണം. പിന്നെ ഇത് എൻ്റെ കയ്യിൽ ചെറിയൊരു ബോക്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വണ്ടിയിൽ വയ്ക്കാൻ നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ച ഫൊഗുലാമാണ്. നമുക്ക് ഇന്നാണ് ഇപ്പോൾ വന്നോളൂ, ഇപ്പോൾ ഡെലിവറി ബോയ് കൊണ്ട് തന്നോളൂ. ഇതിന് റേറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഏത് കമ്പനിയാണെന്ന് വെച്ചാൽ ലിയോ HJG എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഈ കമ്പനിയുടെ സാധനം അടിപൊളി സാധനമാണെന്നാണ് കുറേ പേര് റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടത്. പിന്നെ ഈ സെയിം കമ്പനിയുടെ തന്നെ വേറൊരു ഫോഗ് ലാമ്പ് ഞാൻ എൻ്റെ ബൈക്കേ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെച്ചിട്ട് ഏകദേശം 5 വർഷമായി, ഓരോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുപോലെ തന്നെ ഇതും നല്ല രീതിയിൽ വർക്ക് ചെയ്യും, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരികയെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, ഇതിന് പറഞ്ഞാൽ 2 കളറാണ് വരുന്നത്. വൈറ്റും വരുന്നുണ്ട്, പിന്നെ ഫോഗും വരുന്നുണ്ട്, അതായത് യെല്ലോയും വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് ബൾബേൽ തന്നെ 3 വയറാണ് വരുന്നത്. അതായത് നമുക്ക് മറ്റേ കൂടി സ്വിച്ചില്ലേ, അതായത് നമ്മൾ മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നടുക്ക് ഓഫ്, ഗൈസ് താഴെ പോയി. അപ്പോൾ മുകളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ വൈറ്റ് തെളിയും, നടുക്കിട്ട ഓഫ്, താഴത്തോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ യെല്ലോ തെളിയും. അങ്ങനത്തെ കൂടെ നമുക്ക് സ്വിച്ച് മേടിക്കാൻ കിട്ടിയില്ലേ. പ്രത്യേക പേരും കാര്യങ്ങളും എന്താണെന്ന് കറക്റ്റായിട്ട് എനിക്ക് അറിഞ്ഞുകൂടെ, നമുക്ക് അത് മേടിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള സാധനങ്ങൾ എന്തൊക്കെ സാധനങ്ങളാണ്, എന്തൊരു വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ഞാനിത് വണ്ടിയെ സെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. വണ്ടിയിൽ എവിടെ സെറ്റ് ചെയ്യണം എന്നാണ് എനിക്കറിയത്തില്ല. അത് ഞാൻ ആദ്യം ഉദ്ദേശിച്ചത് ഇതിൻ്റെ അടി സെറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ സെറ്റ് ചെയ്താലുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടം ഇതേലായിരിക്കും കിട്ടുന്നത്, നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. പിന്നെ ഞാൻ ഈ സൈഡിൽ വെക്കാമെന്നാണ് ഇപ്പം നിലവിൽ ഓർത്തിരിക്കുന്നത്. കാരണം സത്യം പറഞ്ഞാൽ ഇത് ഈ കമ്പനി ഹെഡ്ലൈറ്റ് ഉണ്ട്, ഒരു വെട്ടവും ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 പൈസയുടെ പ്രയോജനമില്ല നമുക്ക് ഈ വെറുതെ ഷോയ്ക്ക് എന്നല്ലാതെ ഒരു പ്രയോജനമില്ല. ഇന്നലെ തന്നെ മഴയത്ത് പോയപ്പോൾ 2 കുഴിക്ക് അത് പോയി ചാടേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫോഗ് ലാമ്പ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ നമ്മുടെ അത്യാവശ്യം എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കാമല്ല, ഈ പോക്കറ്റ് റോഡ് വഴിയൊക്കെ കയറും. മെയിൻ റോഡ് വഴി ഇടേണ്ട കാര്യമൊന്നുമില്ല. പോക്കറ്റ് റോഡ് വഴിയൊക്കെ പോകുമ്പോഴത്തേന് കട്ടറൊക്കെ ഉള്ള ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ലിയോ HJGയുടെ റേറ്റ് എത്രയാണെന്ന്, ഈ ഫോഗ് ലാമ്പിൻ്റെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 1799 ആണ്. 1800 രൂപയാണ് ഈ ഫോഗ് ലാമ്പിൻ്റെ റേറ്റ്. പിന്നെ ഇത് 1699 ഉണ്ട്, 1799 ഉണ്ട്. അങ്ങനെ പല റേറ്റിൻ്റെ ഇത് തന്നെയുണ്ട്. കാരണം വെട്ടത്തിനാണ് അതിൻ്റെ വ്യത്യാസം കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ എന്തോ ഒരു വെട്ടം കാര്യങ്ങൾ ഉണ്ടെന്ന് വേറൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളും നിങ്ങളുടെ മുമ്പ് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ ഒരു സാധനത്തിൻ്റെ അൺബോക്സിങ് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫോഗ് ലാമ്പ്. നമുക്കിത് ഫോഗ് ലാമ്പ് തുറക്കാം. അൺബോക്സ്, കമോൺ, അൺബോക്സ് ചെയ്യാൻ. ഇങ്ങനൊരു കവർ വരുന്നുണ്ട്. നമുക്ക് ആ കവർ തൽക്കാലം ഇവിടെ വയ്ക്കാം. ഇതൊരു വാറണ്ടി കാർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതുമ്പോൾ ഷോയ്ക്കാട്ടോ, ഒരു പ്രയോജനമില്ല. വാറണ്ടി ഫോഗ് ലാമ്പ് വരുന്ന ആരെങ്കിലും വാറണ്ടി കൊടുക്കും ഇല്ല. പക്ഷേ ഇങ്ങനെയാണ് വരുന്നത്. ഈ ബോക്സ് വരുന്നത് ഇങ്ങനെയാണ്. 2 പ്രൊജക്ടർ ഇതാണ് വരുന്നത്. നല്ല വെയിറ്റ് ഉണ്ട്. എങ്ങനെ വന്നാലും ഇതൊരു 300 ഗ്രാം കാണും ഒരെണ്ണം. ഞാൻ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്താട്ടോ, കാരണം വെച്ചാൽ തെളിയുമെന്നൊക്കെ ടെസ്റ്റ് ചെയ്തായിരുന്നു. അതാണ് ഇവിടെ ഇച്ചിരി പെയിൻ്റൊക്കെ പോയിരിക്കണേ. അപ്പം നമുക്ക് വരുന്നത് ഒരു ഫോഗ് ലാമ്പ് വന്നു. 2 ഫോഗ് ലാമ്പാണ് വരുന്നത്. എന്തിനാ ഈ 3 വയർ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് 2 ലൈറ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, വൈറ്റും പിന്നെ ഫോഗിൻ്റെ കളറും. അപ്പം ഈ റെഡും ബ്ലാക്കും കൊടുത്ത ഒരു കളർ തെളിയും, യെല്ലോയും ബ്ലാക്കും കൊടുത്ത വേറൊരു കളർ തെളിയും. അങ്ങനെയാണ് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇപ്പറേ 2 ഫോഗ് ലാമ്പാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ക്ലാമ്പ്, അതിൻ്റെ ടൂൾ കിറ്റ് എന്ന് വെച്ചാൽ നെട്ടും ബോൾട്ടും പിന്നെ ഒരു എല്ലെങ്കിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് അതിൻ്റെ ക്ലാമ്പ്. ഇതേലെ വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ ഇതൊന്ന് തെളിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ വെട്ടം എന്തോരം ഉണ്ടെന്നുള്ള കാര്യം കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. ഓൾറെഡി ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു. നല്ല വെട്ടമുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാമേ. ഇത് ഇതിൻ്റെ ബാക്കിലൊരു ഫാനൊക്കെ ഉണ്ട്, നോക്കി. അപ്പോൾ നിങ്ങൾ ഫോഗ് ലാമ്പ് മേടിക്കുകയാണെങ്കിൽ ഈ ഫോഗ് ലാമ്പ് വെച്ചാൽ അടിപൊളിയായിരിക്കും, കാണാനാണെങ്കിൽ ലുക്കാണ്. പക്ഷേ ഇത് ചേറ് കയറി ഈ ഫാൻ അടിച്ചു പോകുന്നൊരു സംശയമുണ്ട്. കാരണം ഇതിൻ്റെ ബാക്കിലൊരു ഫാനുണ്ട്, കണ്ടോ. ഇത് ഭയങ്കര ഹീറ്റാവും ഈ സാധനം, നല്ല ഹീറ്റാവും. അപ്പോൾ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് നേരെ ഒന്ന് ബാറ്ററിയിലേക്കൊന്ന് കൊടുത്ത് നോക്കാം ഇതെങ്ങനെയാണെന്നുള്ള കാര്യം. നേരെ ബാറ്ററിക്ക് കൊടുത്താലും വലിയ കുഴപ്പമൊന്നുമില്ല. അതെ, അപ്പം നമുക്കിതിൻ്റെ വെട്ടവും കാര്യങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പം ഇതാണ് ആ ലൈറ്റ് വരുന്നത് കേട്ടോ. റെഡും ബ്ലാക്കും കൂടെ ഒന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ ഏതാ തെളിയണമെന്ന് നോക്കാം. റെഡും ബ്ലാക്കും കൂടെ കൊടുക്കുമ്പോഴത്തേനും തെളിയണത് വൈറ്റ് കളറാണേ. നോക്കിക്കോണേ, റെഡും ബ്ലാക്കും കൂടെ കൊടുക്കുമ്പോൾ തെളിയണത് വൈറ്റ് കളറാണ്. കൊടുത്തു തെളിയണ വൈറ്റ് കളറാണ്. നല്ല വെട്ടമുണ്ട്. ഇതുണ്ടോ, വെട്ടമെന്ന് വെച്ചാൽ അന്യായ വെട്ട, നല്ല ക്ലിയർ ആയിട്ട് കിട്ടുന്നത്. ഈ പകൽ തന്നെ നല്ല വെട്ടമുണ്ട്.
പിന്നെ ഇത് നമുക്കിത് എപ്പോഴും ഇങ്ങനെ വെക്കാൻ പറ്റത്തുള്ളൂ. ജസ്റ്റ് ഇത് കെട്ടുപോയി, ഭയങ്കര ഇത് മാറിപ്പോയി. ഇതിങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ വെക്കാൻ പറ്റും. നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെട്ടം ഇങ്ങനെ ആയിപ്പോയി. ഇതിങ്ങനെ വെക്കണം, അല്ലെങ്കിൽ പിന്നെ തിരിച്ചത് ഇങ്ങനെ വെക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടോ, നല്ല ക്ലിയർ വെട്ടാണ്. നമുക്കിത് രാത്രി വെച്ചാലാണ് ഇതിൻ്റെ വെട്ടത്തിൻ്റെ പവറും കാര്യങ്ങളും എന്തോരം ഉണ്ടെന്ന് കറക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പം യെല്ലോയും ബ്ലാക്കും കൂടെ കൊടുക്കുകയാണ്. യെല്ലോയും ബ്ലാക്കും കൂടെ കൊടുക്കുമ്പം ഇത് യെല്ലോ കളർ വരും, പക്ക ഫോഗിൻ്റെ കളർ വരും. അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. ഇതിൻ്റെ അകത്തൊരു ഫാനും കാര്യങ്ങളൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് വെള്ളത്തിൻ്റെ അകത്ത് ചേറ് കയറിയാൽ ഇത് പോവില്ല, അടിച്ചു പോകുമെന്നുള്ള കാര്യം അറിയത്തില്ല. കാരണം നമ്മൾ ഇത്രയും പൈസ മുടക്കി മേടിച്ച സാധനം ഇതുണ്ടോ, താഴത്തേക്ക് കാണിച്ചതുണ്ടോ, നല്ല വെട്ടമുണ്ട്, അടിപൊളി സാധനമാണ്. അപ്പം ഈ സാധനം ഞാൻ എവിടെ സെറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങോട്ടേ ഈ സാധനം ഞാൻ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണത് ഇവിടെയാണ് കേട്ടോ. സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചേക്കണം ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നല്ല വെട്ടവും കാര്യങ്ങളും കിട്ടുകയും ചെയ്യും. അടിപൊളിയാണ്. അപ്പം ഇത് നിങ്ങൾക്കും വണ്ടിയിലോ ഏതെങ്കിലും ബൈക്കിലോ കാറിലോ എന്തെങ്കിലും വെക്കാൻ നല്ല വെട്ടം കിട്ടണമെങ്കിൽ ഇത് വെച്ചാൽ മതി. ഞാൻ വെച്ച് നോക്കിയാലാണ് ആ കറക്റ്റായിട്ടുള്ള വെട്ടവും കാര്യങ്ങളും എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ സാധനം അടിപൊളിയായിട്ടോ, ഒന്നും പറയാനില്ല, വേറെ ലെവൽ സാധനം. അൺബോക്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് തിരിച്ച് വയ്ക്കാം. നമ്മളിത് സെറ്റ് ചെയ്യാൻ പോകുന്നത് സുൽത്താൻ്റെ അടുത്ത് പോയാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ മറ്റേ കൂടെ സ്വിച്ചാണ് വെക്കുന്നത്. അതായത് മുകളിലോട്ട് ഇടുമ്പോഴത്തേന് വൈറ്റ് തെളിയും, താഴത്തേക്ക് ഇടുമ്പോൾ ഓഫ്. പിന്നെ അങ്ങനത്തെ അല്ല സ്വിച്ചില്ല, ഒറ്റ സ്വിച്ചല്ല ഇതിന്, മറ്റേ കൂടെ സ്വിച്ചാണ്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം അത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയുടെ വെട്ടവും കാര്യങ്ങളും എങ്ങനെയൊക്കെ ഉണ്ടെന്നൊരു ഡീറ്റെയിൽ വീഡിയോ കാര്യങ്ങളൊക്കെ പുറകെ വരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ഫോഗ് ലാമ്പ് അൺബോക്സിങ് വീഡിയോ കാര്യങ്ങളെല്ലാവർക്കും കുഞ്ഞൊരു വീഡിയോ കാര്യങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറേ പേര് പറഞ്ഞു ബ്രോ വണ്ടിക്ക് ക്രോസ് ബാർ വെക്കണം, ലുക്കും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഉറപ്പായിട്ടും ഉടനെ തന്നെ നമ്മൾ ക്രോസ് ബാർ, സീറ്റ് കാര്യങ്ങളൊക്കെ പണിയാൻ വേണ്ടി ഇനി കിടക്കുന്നുണ്ട്. എങ്ങനെ വന്നാലും ഡിസംബർ മാസം അടുത്ത മാസത്തിനുള്ളിൽ നമ്മൾ ക്രോസ് ബാറും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര, പിന്നെ നമുക്ക് ആ വണ്ടി ചെയ്യാൻ മാത്രം ഒന്നും ഇല്ലാതായിപ്പോൾ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പതിയെ ചെയ്യുമ്പം അതിൻ്റേതായ ഒരു രസം വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം പതിയെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ചെറിയ ഫോഗ് ലാമ്പിൻ്റെ അൺബോക്സിങ് വീഡിയോ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലേ? എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ.